പഴമയെ ഇഷ്ടപ്പെടുന്ന മലയാളികൾക്ക് വേണ്ടി ഇതാ ഒരു സന്തോഷവാർത്ത. തലമുറകളായി കൈമാറി വരുന്ന വാല്യുബിൾ അസറ്റ്സ് നിങ്ങളുടെ വീട്ടിൽ നിറം മങ്ങിയും ക്ലാവ് പിടിച്ചും ഇരിപ്പുണ്ടോ? അത് ഒരിക്കലും തിരിച്ചു കിട്ടാൻ പറ്റാത്ത അത്രയും അമൂല്യമായിട്ടുള്ളതാണ്. എങ്കിൽ ഇനി നോ ടെൻഷൻ. നിങ്ങളോടൊപ്പം ഹൗസ് ഓഫ് ഷെയ്ൻ ബൈ ഗൗരി കൃഷ്ണൻ. 20 വർഷമായി ഞങ്ങളുണ്ട് നിങ്ങളോടൊപ്പം. തിരുവനന്തപുരത്ത് കമലേശ്വരത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ സ്ഥാപനം നിങ്ങളുടെ വീട്ടിലുള്ള പഴയതും നിറം മങ്ങിയതുമായ പിച്ചള, ചെമ്പ്, പാത്രങ്ങൾ, വിളക്കുകൾ, അലങ്കാര വസ്തുക്കൾ എന്നിവ ക്ലിയർ കോട്ടിങ്ങും പോളിഷിങ്ങും ചെയ്ത് കൊടുക്കപ്പെടും. ട്രിവാൻഡ്രംകാർക്ക് സ്പെഷ്യൽ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സർവീസും അവൈലബിൾ ആണ്. മാഞ്ഞുപോയ അലങ്കാരങ്ങൾക്ക് ഇനി വീണ്ടും പുറത്തിറക്കാം.